ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ കാണാൻ സാധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ കാണാം മാതാജി. ഓക്കെ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി നമഃ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാമതായ നഗരഗ്രാമതാരിണി നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന് കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് കർമ്മയോഗമാണ്, അതായത് ജ്ഞാനയോഗത്തില് അതീന്ദ്രിയ ജ്ഞാനയോഗം ഉള്ള മാതിരിയാണ് നമ്മൾ പറയണത് അല്ലെ. ഈ 4-ാമത്തെ അധ്യായം കർമ്മയോഗത്തിന്റെ ബാക്കിയാണ്. നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? കർമ്മങ്ങൾ 3 തരണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? സകർമ്മം അല്ലെങ്കിൽ കർമ്മം എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ വികർമ്മം, വികർമ്മം, പിന്നെ അകർമ്മം എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യണം എന്നാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്? ഇതില് അകർമ്മമായിരിക്കണം നമ്മൾ ചെയ്യണത്. കാരണം എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് കർമ്മ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നില്ല, നമ്മൾക്ക് പാപങ്ങളോ പുണ്യങ്ങളോ ഉണ്ടാവുന്നില്ല എന്നാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. പല മാർഗങ്ങളില് നമ്മൾക്ക് ഭക്തി സേവനങ്ങൾ ചെയ്യാം. അതിലെ ഓരോ മാർഗങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിൽ 27-ാമത്തെ ശ്ലോകത്തില് 26-ാമത്തെ ശ്ലോകത്തിലാണ് നമ്മളോട് പറഞ്ഞത് ഈ പലതരത്തിലുള്ള ബ്രഹ്മചാരി ആയാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥൻ സന്യാസി അങ്ങനെ ഏത് ലെവലിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും എന്താ ചെയ്യേണ്ടത്? അവരുടെ പ്രവർത്തികൾ ഭഗവാന് സമർപ്പിച്ച് ചെയ്യണം. എന്നാൽ മൃഗങ്ങളുടെ മാതിരിയല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? മനുഷ്യജന്മം എന്ന് പറയുന്നത് 84 ലക്ഷം ജീവിവർഗങ്ങളിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ളതാണ്. അപ്പൊ മനുഷ്യ ജന്മത്തിൽ നിന്ന് മാത്രമാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ജീവിതം എന്തായിരിക്കണം? നമ്മളെ അനലൈസ് ചെയ്യണം. എന്താണ് നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ മൃഗങ്ങളെക്കാൾ ബെറ്റർ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളെങ്കിലും അങ്ങനത്തെ ആ ഒരു വിചാരമെങ്കിലും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും. അപ്പൊ ഇപ്പൊ നമ്മള് ഈ ഭൗതിക ലോകം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അഡ്വാൻസ് ആയി, പല കാര്യങ്ങളിലും പല സുഖ സൗകര്യങ്ങളും നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ സുഖ സൗകര്യങ്ങളുള്ളത്? നമ്മളുടെ നശിച്ചു പോകുന്ന ആക്ച്വലി 70-80 കൊല്ലം, മാക്സിമം 100 കൊല്ലമാണ് നമുക്ക് തന്നിട്ടുള്ളത് കലിയുഗത്തില് അല്ലെ. അപ്പൊ ഈ 100 വയസ്സ് വരെ നമ്മൾ ജീവിക്കുന്ന ആ കാലയളവില് ആ നശിച്ചു പോകുന്ന നമ്മളുടെ ഈ ഭൗതിക ശരീരത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രയത്നങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് ആരോടാണ്? നമ്മുടെ അച്ഛനോട്, അമ്മോട്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോടൊക്കെയാണ് നമ്മൾക്ക് അറ്റാച്ച്മെന്റ് ഉള്ളത്. അവരാണ്
നമ്മുടെ എല്ലാം എന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലെ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ആരോട് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ എന്താണ് വഴക്ക് കൂടാനൊക്കെ റെഡി ആയിരിക്കും. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ഒരു ലെവലിലാണുള്ളത്. പക്ഷെ ഈ ശരീരത്തിനുമായിട്ട് ആ ശരീരങ്ങളുമായിട്ടുള്ള ബന്ധം ആണ് അത്, നമ്മുടെ ആത്മാവുമായിട്ടുള്ള ബന്ധമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ ശരീരവും ഈ 3 പ്രകൃതി ഗുണങ്ങളുമാണ് നമ്മളെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ഈ ജീവിതം കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു ജഡവസ്തുവായിട്ടാണ് മാറുന്നത് മരിക്കുമ്പോൾ അല്ലെ. അതിനുശേഷം ഈ പറയുന്ന ഈ ആൾക്കാരുമായിട്ട് ആരോടും നമ്മൾക്ക് ബന്ധമില്ല. നിങ്ങൾക്ക് ചിത്രകേതു മഹാരാജാവിന്റെ കഥ അറിയാമോ? ഹരേ കൃഷ്ണ. അറിയാമോ? ചിത്രകേതു മഹാരാജാവിന്റെ കഥ അറിയാമോ? ഹരേ കൃഷ്ണ. ചിത്രകേതു മഹാരാജാവ് എന്ന് പറയുന്നത് വളരെ അറിയത്തില്ല മാതാജി, അറിയത്തില്ല. അപ്പൊ വേഗത്തിൽ പറയാം, ചുരുക്കത്തിൽ പറയാം. അപ്പൊ ചിത്രകേതു മഹാരാജാവ് എന്ന് പറയുന്നത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു രാജാവാണ്. വളരെ ഭക്തനായിട്ടുള്ള ഒരാളാണ്. പക്ഷെ ആ രാജാവിന് ഒരുപാട് ഭാര്യമാരുണ്ട്. ഏത് ഭാര്യമാരിലും അവർക്ക് മക്കളില്ല ആ രാജാവിന്. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലാവണം കേട്ടോ. അപ്പം ആ മക്കൾ വളരെ സങ്കടമാണ് ആ രാജാവിന്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രാർത്ഥനകളൊക്കെ ചെയ്തു, എല്ലാ ദേവന്മാരെ പ്രതിപ്പെടുത്താൻ പല കാര്യങ്ങളും ചെയ്തു. പക്ഷെ മക്കളുണ്ടാവുന്നില്ല. അപ്പൊ അവസാനം അവര് നദീതീരത്തില് പോകുമ്പോ അവിടെ ഒരു ബ്രാഹ്മണൻ അവിടെ നിന്ന് ഇത് ചെയ്യാണ്, ഇത് ചെയ്യാന്ന് പറയില്ല, അവര് തർപ്പണമൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ അവരോട് പറയണം, എനിക്ക് എന്തായാലും ഒരു കുട്ടികളെ വേണം എന്നുള്ളത്, എന്തായാലും ഉറപ്പായിട്ടും വേണം എന്നുള്ളത്. എനിക്ക് കറക്റ്റ് ആയിട്ട് ഓർമ്മ വരുന്നില്ല. അങ്കിരസ് മഹർഷിയായിരുന്നു എന്ന് തോന്നുന്നു അപ്പോ ഉണ്ടായിരുന്നത്. അപ്പോ അവരോട് പറയണം എനിക്ക് എന്തായാലും ഒരു മകൻ വേണമെന്ന്. അപ്പൊ അവര് ഈ ചിത്രകേതു മഹാരാജാവിനെ ഉപദേശിക്കും. എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങള് ഭഗവാന്റെ ഇച്ഛയാണ് എല്ലാം, ഈ ഒരു മകനുണ്ടാവുക അല്ലെങ്കിൽ മകളുണ്ടാവുക എന്നുള്ളതൊക്കെ. അതുകൊണ്ട് അതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് പോണ്ട. അവർ ഇതിൽ കൊണ്ട് ഭക്തി സേവനങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടും എന്ന് പറയും. ഇപ്പൊ വേറെ എല്ലാം കൊണ്ടും സംതൃപ്തനാണല്ലോ, അത് എന്തെങ്കിലും ദോഷങ്ങളാണ് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിലോ കുട്ടികളുണ്ടായിട്ട്, അപ്പൊ അതുകൊണ്ട് അത് വേണ്ട എന്ന് പറയും. അപ്പൊ പറയും ഇല്ല, എനിക്ക് എന്റെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് എന്തായാലും ഒരു മകനെ തരണം, അപ്പം അങ്ങ് അനുഗ്രഹിക്കണം എന്ന് പറയുമ്പോ അദ്ദേഹം അനുഗ്രഹിക്കുകയാണ്. എന്നിട്ട് അവര് എന്തോ ഇതുമാതിരി പായസോ അങ്ങനെ എന്തോ അനുഗ്രഹിച്ചു കൊടുക്കും. അതുകൊണ്ടെന്ന് രാജാവ് ഒരുപാട് ഭാര്യമാരുണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ ആ രാജാവ് എന്ത് ചെയ്യുന്നു, തന്റെ ഏറ്റവും മൂത്ത ഭാര്യയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. വളരെ ഇഷ്ടമാണ് ആ ഭാര്യയെ. അപ്പൊ അവരടുത്ത് കൊണ്ടുവന്ന് കൊടുക്കും. അവര് കുട്ടി ഉണ്ടാവുകയാണ്. അപ്പൊ എന്നിട്ട് ഹർഷശോകൻ എന്നുള്ളൊരു പേരും വെക്കും ആ കുട്ടിക്ക്. അപ്പൊ പേര് തന്നെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഹർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? സന്തോഷമാണ്. ശോകം എന്ന് പറഞ്ഞാൽ ദുഃഖം. അപ്പൊ സന്തോഷവും ദുഃഖവും തരുന്ന മകൻ എന്നുള്ള പോലെയാണ് പേരേ വരുന്നത്. അപ്പൊ ഹർഷശോകൻ എന്നുള്ള പേരൊക്കെ വെച്ചു. ആ രാജാവിനാണെങ്കിൽ സന്തോഷം സഹിക്കാൻ പറ്റണില്ല. അത്രയും നല്ലൊരു മകൻ കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്ന് നോക്കും. അങ്ങനെ എല്ലാം ആ രാജകൊട്ടാരത്തിൽ മുഴുവൻ സന്തോഷമാണ്. പക്ഷെ എന്ത് നടക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടി ജനിച്ചതിന് ശേഷം എന്തായാലും ആ കുട്ടിയുടെ അമ്മോട് ഒരു സ്നേഹം കൂടുതൽ കാണിക്കാൻ തുടങ്ങും ആ രാജാവ്. അപ്പൊ മറ്റുള്ള ഭാര്യമാർക്ക് അത് സഹിക്കില്ല. അവരെന്ത് ചെയ്യുന്നു, വിഷം കൊടുത്തിട്ടോ മറ്റോ ഈ കുട്ടിയെ കൊല്ലുകയാണ് ചെയ്യുന്നത്. വളരെ ചെറിയ കുട്ടിയാണ്. അപ്പൊ അത്രയും സന്തോഷം നൽകി കുറച്ച് നിമിഷങ്ങൾ നൽകിയെന്നുണ്ടെങ്കിലും ഒരുപാട് ദുഃഖമാണ്. അപ്പൊ രാജാവിന് തോന്നും അയ്യോ ഇതിനേക്കാളും നല്ലത് കുട്ടികൾ ഇല്ലാണ്ടിരിക്കുകയായിരുന്നു എന്ന് തോന്നും. അത് കഴിഞ്ഞിട്ട് അവിടേക്ക് ഇങ്ങനെ രാജാവ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടേക്ക് വന്നു കഴിഞ്ഞിട്ട് നാരദനും ഈ അനുഗ്രഹം നൽകിയ മഹർഷിയും കൂടിയിട്ട് വരികയാണ്. അപ്പൊ എന്നിട്ട് നാരദര് ചോദിക്കും എന്താണ് ചിത്രകേതു മഹാരാജാവ് ഇത്ര ദുഃഖം അങ്ങേക്കാന്ന് ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് യോഗശക്തിയുള്ള ആൾക്കാരല്ലേ, എനിക്ക് വന്നു കഴിഞ്ഞാൽ ആ മകനെ ഒന്ന് ജീവിപ്പിച്ചു തരണം, കുറച്ചു കാലം കൂടിയും എന്റെ മകന്റെ കൂടെ കഴിയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ ആ രാജാവിന്റെ ദുഃഖം കണ്ട് സഹിക്കാൻ പറ്റാണ്ട് നാരദര് അതിനുള്ള അനുഗ്രഹം കൊടുത്ത് ആ കുട്ടി ജീവൻ വെച്ച് വരികയാണ് ചിത്രകേതു മഹാരാജാവിന്റെ. അപ്പൊ ആ ഹർഷശോകൻ എന്നിട്ട് ആ ഹർഷശോകനോട് നാരദര് പറയും ഇതാ നിന്റെ അച്ഛനും അമ്മയും ഇതാ ഇവിടെ ഉണ്ട്, അപ്പൊ അവരുടെ സേവനം ചെയ്തുകൊണ്ട് അവരെ സേവിച്ചുകൊണ്ട് സന്തോഷമായിരിക്കൂ എന്ന് പറയാണ് ഈ ഹർഷശോകൻ എന്ന് പറഞ്ഞ കുട്ടിയോട്. അപ്പൊ ആ കുട്ടി ഉണർന്ന് എണീറ്റ മാതിരിയാണ് വരണത്. അത് കഴിഞ്ഞിട്ട് പറയും ഏതച്ഛൻ ഏതമ്മ, എനിക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ നായയായിട്ട് ഇരുന്നിട്ടുണ്ട്, പശുവായിട്ട് ഇരുന്നിട്ടുണ്ട്, അതിലൊക്കെ എനിക്ക് പാരന്റ്സ് ഉണ്ട്. ആരെയാണ് ഞാൻ സേവിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാവണത് നമ്മൾക്ക്? എന്താ നിങ്ങൾക്കിത് കേട്ടപ്പോ മനസ്സിലായത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരും കേൾക്കുന്നില്ലേ?
താൽക്കാലികമാണ് ഈ ബന്ധങ്ങളൊക്കെ. കേൾക്കുമ്പോൾ ഓരോ ജന്മത്തിലും ഓരോ ഇത് കേൾക്കുമ്പോൾ രാജാവിന് ഇഷ്ടമാവും. ആ കുട്ടി മരിച്ചുല്ലോ, ആ മരിച്ചു കഴിഞ്ഞോട് കൂടിയിട്ട് ഈ ശരീരവുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു, അതായത് ആ റിലേഷൻ കഴിഞ്ഞു, ആ കുട്ടി അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് പോയി, ആ ആത്മാവ് പുറത്തു പോയോടുകൂടി കുറെ പൂർവ്വജന്മങ്ങളൊക്കെ ഓർമ്മ വരികയാണ് ആ കുട്ടിക്ക്. അപ്പൊ നമ്മളും അങ്ങനെയാണ്, നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് ഈ ശരീരം ആത്മാവ് നമ്മളിൽ പുറത്തു പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞു പോയ എല്ലാ ജന്മങ്ങളും നമ്മൾക്ക് ഓർമ്മ വരുത്രേ. അപ്പൊ അവർക്ക് എല്ലാവരോടും അറ്റാച്ച്മെന്റ് തോന്നാം അല്ലേ? ഓരോ ജന്മവും ഓർമ്മ വരുമ്പോ ആ ജന്മങ്ങളിൽ നടന്ന കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് ഓർമ്മയുണ്ട്, ഹർഷശോകന്. അപ്പൊ ഏതച്ഛനും അമ്മയാണ് സേവിക്കേണ്ടത്? എല്ലാവരും ഒരുപോലെയാണ് അല്ലെ? പ്രത്യേകിച്ച് ഈ ചിത്രഗീത മഹാരാജാവിനോട് ഒരു അറ്റാച്ച്മെന്റും ആ കുട്ടിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, ഈ ഒരു ശരീരം വെച്ചുള്ള ബന്ധങ്ങളാണ് നമുക്കുള്ളത്, അല്ലാണ്ട് നമ്മുടെ ആത്മാവിനല്ല ബന്ധം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പം അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾക്ക് ഈ ജന്മം കിട്ടി, ഇപ്പോ ഈ മനുഷ്യജന്മം കിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിൽ നിന്ന് ഇനിയും കുറെ ജന്മങ്ങളോ പല മൃഗങ്ങളായിട്ടോ മനുഷ്യരായിട്ടോ ദേവന്മാരായിട്ടോ ഉള്ള ജന്മങ്ങളൊന്നും വേണ്ട. ഇനി എന്ത് ചെയ്യണം? നിത്യ സഹചാരിയായിട്ട്, ഭഗവാൻ നിത്യ സഹചാരിയായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ കഥകളൊക്കെ. അപ്പൊ ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സംവിധാനം ചെയ്തിട്ടുള്ളതാണ് ബ്രഹ്മചാരിയിൽ നമ്മൾ പറഞ്ഞതാണ് അല്ലെ? ഇനി 27ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരെ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ എന്താ ചെയ്യാ? മനസ്സിന്റെ നിയന്ത്രണത്തിലൂടെയാണ് ചെയ്യുന്നത്. നമ്മൾ ഇത് ഇന്നലെ വായിച്ചതാണ് അല്ലെ, 2 ശ്ലോകങ്ങളും. ദ്രവ്യയജ്ഞ തപോ യജ്ഞ യോഗയജ്ഞ തഥാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച സംശിതവ്രതാഹ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദ അധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ചിലവര് കഠിനമായിട്ട് തപശ്ചര്യങ്ങൾ അനുഷ്ഠിച്ചിട്ടാണ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് നോക്കുന്നത്. ചിലവരെന്താണ്? അഷ്ടാംഗയോഗ പരിശീലനങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതുപോലെ തന്നെ ചിലവരെന്താണ് ചെയ്യുന്നത്? വേദ അധ്യയനം നടത്തിയിട്ട് വേദങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു. അപ്പൊ ഈ പലരും പല തരത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ അടുത്തെത്തുന്നത് എന്നുള്ളത് ഇവിടെ പറയണ ഈ അവസ്ഥ കൈവരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഈ എല്ലാ മെത്തേഡുകളിലും ഭഗവാന്റെ അടുത്ത് എത്താം. പക്ഷെ എന്താണ് വ്യത്യാസമുള്ളത്? ആശുപത്രികളും വൃദ്ധമന്ദിരങ്ങളും ദരിദ്രർക്ക് സൗജന്യമായി ചികിത്സ, വിദ്യാഭ്യാസം, ആഹാരം തുടങ്ങിയവ നൽകുന്നതിനുള്ള ഇത്തരത്തിലുള്ള ധർമ്മസ്ഥാപനങ്ങളും മറ്റും രാജ്യങ്ങളിലുമുണ്ട്. ഈ പ്രവർത്തനങ്ങളെയെല്ലാം ദ്രവ്യമയ യജ്ഞം എന്ന് പറയുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? ഏറ്റവും ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ 27ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത് ദ്രവ്യമയ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾക്ക് ഭഗവാൻ അനുഗ്രഹിച്ച് തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അതിന് നമ്മൾക്ക് കുറച്ച് പണം ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും വൃദ്ധാലയങ്ങളിലോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിലോ കുട്ടികൾക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടോ പ്രായമായ ആൾക്കാർക്കുള്ള മരുന്നിന് വേണ്ടിയിട്ടോ ഒക്കെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ അതാണ് ദ്രവ്യമയ യജ്ഞം എന്ന് പറയുന്നത് കേട്ടോ, ധർമ്മസ്ഥാപനങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്. കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് തപോമയ യജ്ഞം. ഇനി അടുത്ത യജ്ഞം, അപ്പൊ ആദ്യത്തെ എന്താ നമ്മൾ പറഞ്ഞത്? ദ്രവ്യമയ യജ്ഞം. ഇനി അടുത്തത് തപോമയ യജ്ഞാണ്. പലതരത്തിലുള്ള യജ്ഞങ്ങളാണ് ഇവിടെ പറഞ്ഞത് അല്ലെ? അപ്പൊ ഈ തപോമയ യജ്ഞത്തിൽ എന്താണുള്ളത്? അതില് തപസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ തപസ് ചെയ്യുമ്പോൾ എന്താണ്? എല്ലാ ജീവിത സുഖങ്ങളും നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട്, ധ്രുവനൊക്കെ ചെയ്തില്ലേ 6 മാസം, അതുപോലെ ആ ഘോര തപസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ കർക്കശ നിബന്ധനകളാണ്. നമ്മൾ ഭക്ഷണം ഉപേക്ഷിക്കുന്നു, വെള്ളം ഉപേക്ഷിക്കുന്നു, ശ്വാസോച്ഛ്വാസം പോലും ഉപേക്ഷിക്കുന്നു. അത്രയും ദേഹത്തിനെ ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടാണ് ഈ തപോമയ യജ്ഞമൊക്കെ ചെയ്യുന്നത്. ഇനി അടുത്തത് സ്വയം നിരപേക്ഷതയിൽ ലയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള യോഗനിഷ്ഠയിലോ പ്രത്യേക സിദ്ധികൾക്കായുള്ള ഘടയോഗം, അഷ്ടാംഗയോഗം എന്നിവയിലോ ഏർപ്പെടുന്നു. ഇനി അടുത്തത് എന്താണ്? ഇനി ഭഗവാനിന്റെ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനാണ് ഉദ്ദേശിക്കേണ്ടത് എന്ന് വെച്ചോളൂ. ആ പ്രകാശത്തില് അങ്ങനത്തെ ആൾക്കാർ എന്താ ചെയ്യണത്? അഷ്ടാംഗയോഗം, ഘടയോഗം ഒക്കെ ചെയ്യുന്നു. ചിലരോ തീർത്ഥയാത്രകൾ നടത്തുന്നു, എല്ലാ അമ്പലങ്ങളിലും പോയി സന്ദർശിക്കും. ഭൗതിക ലോകത്തിൽ പൂർണ്ണത നേടാൻ ചെയ്യുന്ന ഇവയെല്ലാം യോഗയജ്ഞങ്ങളാണ്. അപ്പൊ ഇതെല്ലാം എന്തിൽ വരുന്നതാണ്? യജ്ഞങ്ങളിൽ വരുന്നതാണ് കേട്ടോ.
വൈദിക സാഹിത്യം വിശേഷിച്ച് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, സാഖ്യ ദർശനം എന്നിവ വായിച്ചു പഠിക്കുന്നവരായിട്ട് ഇനിയും ചിലരുണ്ട്. സ്വാധ്യായ യജ്ഞം. അപ്പൊ ഇനി 4ാമത്തെ യജ്ഞം ഏതാണ് പറഞ്ഞത്? അടുത്ത യോഗയജ്ഞം. 3ാമത്തെ യജ്ഞം യോഗയജ്ഞം. ആദ്യത്തെ എന്താ പറഞ്ഞത്? ദ്രവ്യമയ യജ്ഞം. അത് നമ്മളുടെ പൈസയൊക്കെ മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി ഉപയോഗിക്കുക. 2ാമത് തപസ് ചെയ്യുക, അതാണ് തപോമയ യജ്ഞം. 3ാമത്തത് എന്താ ചെയ്യുന്നത്? അഷ്ടാംഗയോഗം, ഘടയോഗം, ഇതൊക്കെ ചെയ്യുന്നു, അതാണ് യോഗയജ്ഞം എന്ന് പറയുന്നത്. ഇനി ഉപനിഷത്തുകള്, വേദങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് ഭഗവാനിലെത്താൻ ശ്രമിക്കുക, അതാണ് സ്വാധ്യായ യജ്ഞം. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ സ്വയം പഠിച്ച് ഭഗവാനിലെത്താൻ ശ്രമിക്കുന്നതാണ് അല്ലെ. അതുകൊണ്ടാണ് സ്വാധ്യായ യജ്ഞം എന്ന് പറയുന്നത്. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കൃഷ്ണാവബോധം. മുൻ പറഞ്ഞ യജ്ഞങ്ങൾ കൊണ്ട് സിദ്ധിക്കാവുന്നതല്ല ഈ അവസ്ഥ. കൃഷ്ണന്റെയോ കൃഷ്ണഭക്തന്റെയോ കാരുണ്യം കൊണ്ട് മാത്രമേ ലഭിക്കൂ. അതുകൊണ്ട് കൃഷ്ണാവബോധം ദിവ്യമാണ്. അതിൽ അവസാനത്തെ ഏറ്റവും ഉത്തമമായിട്ടുള്ള യജ്ഞം എന്താണ് പറയുന്നത്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഈ പറയുന്ന 4 തരത്തിലുള്ള യജ്ഞങ്ങളെക്കാളും ഉത്തമം എന്താണ്? ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ഭഗവാനിലെത്താൻ ശ്രമിക്കുന്നതാണ്. എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 4 തരത്തിലുള്ള യജ്ഞങ്ങൾ മനസ്സിലായില്ലേ? ഇനി ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിനായുള്ള യോഗ പ്രക്രിയ പ്രാണായാമം എന്നറിയപ്പെടുന്നു. ആത്മസാക്ഷാത്കാര പുരോഗതിക്ക് വേണ്ടിയും ഇന്ദ്രിയ സംയമനത്തിനായും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? ശ്വാസോച്ഛ്വാസ പ്രാണായാമം എന്നുള്ളതാണ്. എന്താണ് നമ്മൾ ശ്വാസോച്ഛ്വാസങ്ങൾ? അത് എല്ലാവർക്കും അറിയാം അല്ലെ. മൂക്കിന്റെ ഒരു ദ്വാരം അടച്ചു വെച്ചിട്ട് ഒരു ദ്വാരത്തിൽ കൂടി നമ്മൾ ഇൻഹേൽ ചെയ്യും. അതായത് ഉള്ളിലേക്ക് ശ്വാസം വലിച്ചു കഴിഞ്ഞിട്ട് അത് മറ്റേ സൈഡിൽ പിടിച്ചിട്ട് മറ്റേ ദ്വാരത്തിൽ കൂടി റിലീസ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, നമ്മുടെ ശ്വാസോച്ഛ്വാസം ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെ. ഇതാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ കുറേശ്ശെ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ശരിക്കും വായുകളാണ് പല. അപാനവായു, ഉദാനവായു എന്നുള്ള മാതിരി സമാനവായു, അങ്ങനെ കുറെ വായുക്കളുണ്ട്. അതായത് എയർ എന്ന് പറയുന്നത്. അതിന്റെ നിയന്ത്രണം നമ്മൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, എല്ലാം പൂർണ്ണമായി ബാലൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അസുഖവും വരില്ല എന്നുള്ളതാണ്. ഏതിൻ്റെങ്കിലും ഒരു ഇതിന്റെ ബാലൻസ് തെറ്റുമ്പോഴാണ് നമ്മൾക്ക് ഈ വാദം, പിത്തം, കഫം എന്നൊക്കെ ആയുർവേദത്തിൽ പറയില്ലേ, അതിന്റെ അളവ് കൂടും. അപ്പൊ അതിനനുസരിച്ചുള്ള രോഗങ്ങൾ നമ്മൾക്ക് വരുന്നത്. അപ്പൊ ഈ യോഗ എന്ന് പറയുന്നത് എന്തിനാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ യോഗ പരിശീലനത്തിലോടുകൂടി പല ചക്രങ്ങള്, 8 ചക്രങ്ങളോ 8 ചക്രങ്ങളോ മറ്റോ ഉണ്ട് അല്ലെ. അത് അതിൽ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ എന്താണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ, ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ വായുക്കളെ, നമ്മുടെ ദേഹത്തിലുള്ള വായുക്കളെ മുഴുവൻ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അത് പൂർണ്ണമായി നിയന്ത്രണം വന്നു കഴിഞ്ഞാലാണ് സമാധി എന്നുള്ള ലെവൽ നമ്മൾ ഇതിൽ വരുന്നത്, അഷ്ടാംഗയോഗത്തിൽ വരുന്നത്. അപ്പൊ ആ സമാധി ലെവൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രാണനെ നമ്മൾ പ്രാണവായു എന്നല്ല ശരിക്കും പറയുക, ആ പ്രാണനെ നമ്മൾക്ക് ബ്രഹ്മരന്ധത്തിൽ കൂടി പുറത്തേക്ക് എടുക്കാനുള്ള കഴിവ് പോലും നമ്മൾക്ക് ലഭിക്കും എന്നതാണ്. അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആൾക്കാർക്കാണ് യോഗസിദ്ധിയൊക്കെ കിട്ടുന്നത്. എന്താണ്? ശരീരത്തിനെ വലുതാക്കാൻ സാധിക്കും, ചെറുതാക്കാൻ സാധിക്കും അല്ലെ. ഗരിമ, ലഘിമ, അങ്ങനെ പല കാര്യങ്ങളും, വെയിറ്റ് കൂട്ടാൻ സാധിക്കും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ബുദ്ധിമാനായ ഒരു യോഗി അടുത്ത ജന്മത്തിനെ കാത്തിരിക്കാതെ ഈ ജന്മത്തിൽ തന്നെ പൂർണ്ണത കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ശരിക്കും നമ്മൾക്ക് ഇതൊക്കെ മനസ്സിലായി, നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്കാണ് പോകേണ്ടത് എന്നുള്ളത്. അപ്പോ നമ്മൾ എന്താ തീരുമാനിക്കുക? കുറെ ജന്മങ്ങൾക്ക് ശേഷം പോയാൽ മതി എന്നാണോ തീരുമാനിക്കുക? ഇപ്പൊ തന്നെ പോവാന്നാണോ വിചാരിക്കുക? ഈ ജന്മത്തിൽ തന്നെ പോവാണെന്നാണോ തീരുമാനിക്കുക? ഹരേ കൃഷ്ണ. ഈ ജന്മത്തിൽ തന്നെ പോകാമല്ലേ? അവിടെ എത്രയും സുഖമായിട്ട് നമ്മൾ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഏറ്റവും ശാശ്വതമായിട്ടുള്ള ആനന്ദം കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ ചിന്താമണി രത്നങ്ങൾ കൊണ്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ഒന്നിനും ഒരു ദുഃഖമില്ല, കുറവില്ല എന്നുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് പോകാനല്ലേ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇതാണ് എന്താണ് ഭഗവത് സേവനത്തിൽ മുഴുകുക എന്നുള്ളത്. കൃഷ്ണാബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ചാലാണ് നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഇല്ലാണ്ടിരിക്കുള്ളൂ അല്ലെ. പക്ഷെ നമ്മൾ ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ആ ഭൗതിക ആഗ്രഹങ്ങൾ കുറയും. ഇപ്പൊ ഇന്നലെ നമ്മൾ കുറെ മാതാജിമാര് പറഞ്ഞു അല്ലെ, ഇപ്പൊ നമ്മൾ എന്താണ് വിഷ്ണു സഹസ്രനാമം വായിക്കുന്നു, അത് കഴിഞ്ഞൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, അപ്പൊ വേറൊന്നും ചിന്തിക്കാൻ സമയമില്ല എന്ന്. അപ്പൊ ഭഗവാൻ തന്നെ നമ്മൾക്ക് അവസരം തരികയാണ് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ, മറ്റൊന്നും ചിന്തിക്കാതെ ഇരിക്കാൻ. അപ്പൊ അങ്ങനെ ഭൗതിക ആഗ്രഹങ്ങൾ നമുക്ക് കുറച്ച് കൊണ്ടുവരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക പ്രയത്നങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണ്. മറ്റേതിലോ അഷ്ടാംഗയോഗത്തിൽ എന്താണ്, നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് കൊണ്ടുവരികയാണ് അല്ലെ, മനസ്സിനെ ഫുൾ ഇങ്ങനെ കേന്ദ്രീകരിച്ചു കൊണ്ടെന്ന്. ഇവിടെ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഹരേ കൃഷ്ണ. ഭഗവാന്റെ സേവനത്തിൽ, എല്ലായ്പ്പോഴും കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അയാളുടെ ഇന്ദ്രിയങ്ങൾക്ക് മറ്റു കർമ്മങ്ങളിൽ ചെന്നുപെടാനാവില്ല. അതുകൊണ്ട് ജീവിത അവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായും അയാൾ എത്തിച്ചേരും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയുമില്ല. അതാണ്
അപ്പൊ എന്തായാലും നമ്മൾക്കപ്പോ എന്താണ്, നമ്മൾ പൂർണ്ണ ഭക്തിയിൽ എത്തി നോക്കി ഒരാള് ശുദ്ധ ഭക്തിയിൽ എത്തിയ ഒരാൾക്ക് എന്താ വിചാരിക്കുക, നമ്മൾ എന്താ വിചാരിക്കുന്നത്, മരിക്കരുതേ മരിക്കരുതേ, അതിനുവേണ്ടിയുള്ള എന്തൊക്കെ പ്രയത്നങ്ങളാണ് നമ്മൾ ചെയ്യാല് ദേഹത്തിനെ ഫിറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട്, മരിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട്. പക്ഷേ ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ആൾ എന്താ വിചാരിക്കുക, അയാൾ ഭഗവാന്റെ അടുത്തേക്കാണ് പോകാൻ പോണെന്നുള്ളത് ഉറപ്പാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അടുത്ത് എത്തണം, എത്രയും പെട്ടെന്ന് ഈ ഭൗതിക ലോകത്തിലെ ജീവിതം തീരണം എന്നാണ് അവർ വിചാരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബോധവാനായ വ്യക്തി എപ്പോഴും ആ അവബോധത്തിൽ തന്നെ നിലകൊള്ളുന്നു. അതുകൊണ്ട് പതനത്തിന്റെ പ്രശ്നമില്ല. അവസാനം അയാൾക്ക് അചിരേണ ഭഗവത് സന്നിധി പോകുകയും ചെയ്യാം, ഭഗവാന്റെ അടുത്തെത്തും. ഇനി അപാനെ ജുഹതി പ്രാണം പ്രാണേ പാനം തഥാപമേ അല്ലേ, സോറി, പ്രാണാപാനഗതിരുത്വ. ഓക്കെ. പ്രാണായാമ പരായണാഹ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ശ്വാസചലനത്തിന്റെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസം നിരോധം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാന സമാധിസ്ഥനാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിപ്പിക്കുന്നു. അപ്പൊ എന്താണ്, ഇതാണ് പ്രാണനെ ശ്വാസത്തിനെ പിടിച്ചു നിർത്തുക എന്ന് പറയില്ലേ, അങ്ങനെ പ്രാണായാമം ചെയ്തിട്ട്. അപ്പൊ അങ്ങനെ സമാധിയിൽ വർത്തിക്കാനായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു അത്രയും പ്രാക്ടീസ് ഒരു ജന്മം കൊണ്ടൊന്നും സാധിക്കുന്ന കാര്യമല്ല കേട്ടോ സാധാരണഗതിയിൽ. അപ്പൊ ഒരുപാട് പ്രയത്നിച്ച് നിറയെ പേര് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തത് എന്താണ്, ചിലരോ ആഹാരം ഇനി ഭക്ഷണം ഞാൻ കഴിക്കുന്നില്ല, ഫാസ്റ്റിംഗ് ആണ് ഭഗവാന്റെ അടുത്തെത്തുന്നത് വരയ്ക്കും എന്നുള്ള ലെവലില് അത് യജ്ഞം ചെയ്യുന്നു. ഇനി അടുത്തത് എന്താണ്, സർവേ പ്രദേയജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷാഹ യജ്ഞശിഷ്ട അമൃത ഭുജോ യാതി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണം നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന് അവർക്ക് പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ ഈ യജ്ഞങ്ങൾ അതിന്റെ ഉദ്ദേശം ഗ്രഹിച്ചിട്ട് ഈ പാപപ്രതികരണങ്ങളൊന്നും ഇല്ലാണ്ട്, അതായത് പാപപുണ്യം ഇല്ലാണ്ട് ഉള്ള വരുന്ന ലെവലെത്തണം നമ്മൾക്ക്. ആ ലെവലെത്തുന്ന, അതായത് ഉള്ളിൽ ഒരു ആഗ്രഹങ്ങളും ഉണ്ടാവാൻ പാടില്ല, നമ്മൾക്ക് വേണ്ടിയിട്ടല്ലാണ്ട് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. അപ്പൊ അത് ഭഗവാന് സമർപ്പിച്ച് ആ ഒരു ലെവലിൽ എത്തുന്ന ആൾക്കാരാണ് ഈ യോഗി എന്ന് പറയുന്ന ആൾക്കാര്. അപ്പൊ അവരുടെ അവസ്ഥ എന്താണ്, ഏത് യോഗിയാണെങ്കിലും എവിടേക്ക് എത്തും, ഭഗവാന്റെ അടുത്തെത്തും എന്നാണ്. അപ്പൊ അതായത് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച ആൾക്കാരെയാണ് യോഗി എന്ന് പറയുന്നത്. യോഗം സ്ഥാപിച്ച ആളാണ് യോഗി. യോഗം എന്ന് പറഞ്ഞത് എന്താണ്, ഭഗവാനുമായിട്ടുള്ള ബന്ധം. ഇനി ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിനായുള്ള യോഗ പ്രക്രിയ പ്രാണായാമം എന്നറിയപ്പെടുന്നു. ആത്മസാക്ഷാത്കാര പുരോഗതിക്ക് വേണ്ടിയും ഇന്ദ്രിയ സംയമനത്തിനായും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടതാണ് യോഗ പ്രക്രിയ. കുംഭക യോഗ പരിശീലനം കൊണ്ട് യോഗി തന്റെ ജീവിതത്തിന്റെ ദൈർഘ്യം അനേകം വർഷങ്ങളായി വർദ്ധിപ്പിക്കുന്നു. അതിൽ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ആ ശ്വാസം ഒരുപാട് നേരം പിടിച്ചെടുത്ത്. അപ്പൊ നമ്മൾ ജനിക്കുമ്പോൾ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഇത്. നമ്മളുടെ ഹൃദയം എത്ര തവണയാണ് മിടിക്കുക എന്നുള്ളതിന് ഒരു കണക്കുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് അപ്ലയൻസസ് നമ്മൾ വാങ്ങുമ്പോൾ, മിക്സി ആവട്ടെ ഗ്രൈൻഡർ ആവട്ടെ, ഇത്ര കാലം വാറണ്ടി അല്ലെങ്കിൽ ഇത്ര കാലം ഇത് വർക്ക് ചെയ്യും എന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ അവർ തരും അല്ലേ നമ്മൾക്ക്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം എത്ര കാലം വർക്കാവും നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ, അതായത് ഭക്ഷണങ്ങളൊക്കെ കണ്ടത് കഴിച്ചു കഴിഞ്ഞിട്ട് കേടുവരുത്താതെ ഹെൽത്തി ഫുഡ് കഴിച്ച് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം ഇത്ര നാളും മിടിക്കും എന്നുള്ളത്, ഇത്ര മിടിപ്പ് എന്നുള്ളതാണ് അതിന്റെ കണക്ക്. അപ്പൊ ഇവരെന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ യോഗ പരിശീലനം കൊണ്ട് നമ്മുടെ ശ്വാസത്തിനെ പിടിച്ചു നിർത്തുമ്പോൾ ആ എണ്ണം കുറയും, മിടിപ്പിന്റെ എണ്ണം കുറയും അല്ലെ. അപ്പൊ എണ്ണം കുറയുമ്പോൾ നമുക്ക് കൂടുതൽ കാലം ജീവിക്കാം. കാരണം അത്രയും മിടിപ്പ് വരയ്ക്കും നമുക്ക് ജീവിക്കാലോ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. മനസ്സിലായി. മനസ്സിലാവണ്ടല്ലേ? അപ്പൊ അത് പിടിച്ചു നിർത്തുമ്പോ എണ്ണം കുറയില്ലേ, കൂടുതൽ സമയം എടുക്കും, നമുക്ക് ജീവിക്കാൻ പറ്റും അല്ലെ. അതാണ് ഈ കുംഭക യോഗ പരിശീലനം എന്ന് പറയുന്നത് കേട്ടോ. ഇനി കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. എന്നാൽ ഇവര് അങ്ങനെയാണ് ലൈഫ് കൂട്ടണമെന്നുണ്ടെങ്കിൽ സാധാരണ ഭഗവത് സേവനത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്താണ്, നമ്മൾ എപ്പോഴും ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആ ഒരു നിയന്ത്രണം കിട്ടും, ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ സാധിക്കും. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രയത്നിക്കേണ്ട. കൃഷ്ണബോധവനായ വ്യക്തിയുടെ തുടക്കം തന്നെ അതീന്ദ്രിയതയിൽ നിന്നാണ്. അതായത് നമ്മൾ എപ്പോ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയോ അപ്പൊ തൊട്ട് നമ്മൾ ഭഗവാനുമായിട്ട് ഒരു കണക്ഷൻ വന്നു എന്നാണ് പറയുന്നത്. അയാൾ എപ്പോഴും ആ അവബോധത്തിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ട് പതനത്തിന്റെ പ്രശ്നമില്ല. അപ്പൊ നിരന്തരമായിട്ട് മുടങ്ങാണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ലെവലിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് പോവില്ല. ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോകും.
ഈ മേ ബി ഈ ജന്മത്തിൽ നമ്മൾക്കത് മുഴുവനാക്കാൻ സാധിച്ചു എന്ന് വരില്ല, പൂർണ്ണമായി ശുദ്ധരാവാൻ സാധിച്ചു എന്ന് വരില്ല. ഒരുപാട് ജന്മങ്ങൾ ഉണ്ടല്ലോ, നമ്മൾക്ക് അത് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ, പാപങ്ങൾ ഉണ്ടല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് പക്ഷേ അടുത്ത ജന്മം, ഈ ജന്മത്തിൽ അല്ലെങ്കിൽ കൂടി അടുത്ത ജന്മത്തിലോ അതിന് പിന്നത്തെ ജന്മത്തിലാവുമ്പോഴേക്കും നമ്മൾ എവിടെ ഈ ജന്മത്തിൽ നിർത്തിയോ അവിടെ നിന്ന് നമ്മൾക്ക് ഭക്തി സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങാം എന്നുള്ള ലെവലിലാണ് അടുത്ത ജന്മം നമ്മൾക്ക് ഭഗവാൻ തരിക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവത്ഗീത നിങ്ങൾ ഒരു 50 ശ്ലോകം പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ 50 ശ്ലോകത്തിന്റെ മെമ്മറി അടുത്ത ജന്മത്തിലായാലും നിങ്ങൾക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം ഒന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ കാണിച്ചാൽ കുട്ടികൾ ഭഗവത്ഗീതയൊക്കെ എത്ര നന്നായിട്ടാണ് പറയുന്നത് നമുക്ക് അത്ഭുതം തോന്നാറില്ലേ? അതൊക്കെ ഈ ജന്മത്തിലെ പുണ്യങ്ങളല്ല, കഴിഞ്ഞ ജന്മത്തിൽ അവർ പഠിച്ചിട്ട് വന്നിട്ടുള്ള ആൾക്കാര് അതിനെ ഒന്നും കൂടി നമ്മൾ റിഫ്രഷ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രിയ ഭോഗാസക്തി എത്ര ഭൗതിക അസ്തിത്വത്തിന്റെ മൂല കാരണം. അതുകൊണ്ട് ഇന്ദ്രിയ ദർപ്പണത്തിൽ നിന്ന് ഭിന്നമായ ഒരു നിലയിൽ വർത്തിക്കാത്തിടത്തോളം കാലം സച്ചിദാനന്ദമയമായ സനാതന നിലയിലേക്ക് ഉയർത്തപ്പെടുവാൻ യാതൊരു നിർവാഹവുമില്ല. അപ്പൊ എന്താണ്? നിങ്ങളെ നിയന്ത്രിക്കാതെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. ജീവിതത്തിൽ പുരോഗമിച്ച ഒരാൾ ഈ ജന്മത്തിൽ സന്തുഷ്ടനും ഐശ്വര്യവാനും ആകുന്നത് കൂടാതെ അവസാനം അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിച്ചോ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയോ ശാശ്വതമായ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുന്നു. അപ്പൊ ജീവിതത്തിൽ പുരോഗതി എന്ന് പറയുന്നത് നമ്മൾ ഭൗതികമായിട്ടുള്ള പുരോഗതി അല്ല, എനിക്ക് IAS കിട്ടി, ഞാൻ ജില്ലാ കളക്ടറാണ് എന്നുള്ള ലെവലല്ല. എന്താണ്? ഭക്തിയില് പുരോഗമിച്ച ഒരാള് ഈ ജന്മത്തിൽ തന്നെ സന്തുഷ്ടനാവും. നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഇത്രയും കാലത്തെ രണ്ടാമത്തെ ലെവലെത്തിയ ആൾക്കാർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ തോന്നിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം മുമ്പ് ഉള്ളത്രയ്ക്ക് പേടി തോന്നില്ല നമ്മൾക്ക് ലൈഫിനോട്, എന്താ സംഭവിക്കാൻ പോണെന്നുള്ള ഭയം കുറച്ച് നീങ്ങിയിട്ടുണ്ടാവും. പൂർണ്ണമായും വ്യത്യാസങ്ങൾ വന്നു എന്ന് ഞാൻ പറയില്ല ലൈഫ് സാഹചര്യങ്ങൾക്ക്, എന്നാലും കുറേയൊക്കെ മാറ്റം. നമ്മൾ കുറച്ചും കൂടി കാമായിട്ടുണ്ടാവും, കുറച്ചും കൂടി സമാധാനമായിട്ടുണ്ടാവും. അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ നിറയെ പേർക്ക് ഇല്ലേ? ഹരേ കൃഷ്ണ. ഇതിന് വരുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നോ ഇപ്പൊ നമ്മൾ എങ്ങനെയാണെന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ കുറെയൊക്കെ വ്യത്യാസങ്ങൾ നമുക്ക് തോന്നും അല്ലെ? അപ്പൊ ക്രമേണ നല്ല വ്യത്യാസമുണ്ട് മാതാജി. അതാണ് പറയുന്നത്, അതാണ് ഭഗവാന്റെ സഹവാസം. അപ്പൊ എന്താണ് പറയുന്നത് ഭഗവാൻ? അപ്പൊ ഭഗവാന്റെ സഹവാസം നമ്മൾക്ക് തരും. അല്ലാന്നുണ്ടെങ്കിലോ ഇപ്പൊ നമ്മളിലൊക്കെ ഭഗവാന്റെ സഹവാസം നേടാൻ വേണ്ടിയിട്ടുള്ള യജ്ഞത്തിലാണ്. അല്ലാത്തവര് ഈ അഷ്ടാംഗയോഗമൊക്കെ ചെയ്യുന്ന ആൾക്കാർ എന്തുണ്ടാവും? ആ ബ്രഹ്മജ്യോതിയില് ലയിക്കുന്ന ലെവലിലേക്ക് വരും എന്നുള്ളതാണ്. നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യ കുരു സത്തമ കുരുത ശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. അതാണ് ഇപ്പൊ നമ്മൾ പറയും എല്ലാം എന്റെ കഴിവാണ് എന്ന് വെച്ചോളൂ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതായത് ഭഗവാനൊന്നുമില്ല, കാരണം എനിക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, ആ ബുദ്ധി കൊണ്ട് ഞാൻ പഠിക്കുന്നു, ഞാൻ ജോലി വാങ്ങുന്നു, എല്ലാ കാര്യങ്ങളും ഞാൻ എന്റെ ഇഷ്ടത്തിനാണ്, ഞാൻ അമ്പലത്തിൽ പോകേണ്ട ആവശ്യമില്ല, ഭഗവാനെ ആലോചിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ആൾക്കാരാണെന്ന് വിചാരിച്ചോളൂ. അവർക്ക് എപ്പോഴും എപ്പോഴും ഒരു വറിയായിരിക്കും, എന്താ നടക്കാൻ പോണേ, അല്ലെങ്കിൽ എനിക്കത് കിട്ടുമോ എന്നുള്ളത്. അവർ പുറത്ത് എത്ര സന്തോഷം പ്രകടിപ്പിച്ചാലും ഉള്ളിൽ സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാണ്ട് ഒരാൾക്ക് പോലും ഈ ലോകത്തില് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ എല്ലാം പഠിച്ച് പാസ്സായ ഒരു കുട്ടിയാണെന്ന് വെച്ചോ, പഠിച്ചും അത്രയും നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, 10th എക്സാം ആണ്, എല്ലാം കഴിയും, റാങ്കാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ വിശ്വാസമൊന്നുമില്ല എന്ന് വെച്ചോളൂ, നല്ല രീതിയിൽ പക്ഷെ നല്ല രീതിയിലാണ് എല്ലാം പോകുന്നത്, നല്ല ജോലിയാണ് പാരന്റ്സിന്, ആ ലെവലിൽ നിറയെ പേര് നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കും ഇന്നത്തെ ലോകത്തില്. അപ്പൊ അങ്ങനെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മള് ബസ്സിലാണ്, സ്കൂൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബസ്സിന് ഒരു ചെറിയ ആക്സിഡന്റ് ആയി, ആ കുട്ടിയുടെ വലത്തെ കൈ ഒടിഞ്ഞു. ഒരു കണ്ടീഷൻ ഞാൻ പറയാണ്, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കൂ. ആ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുമോ? ഇല്ല. അതുവരെയുള്ള എല്ലാ പ്രിപ്പറേഷനും നമ്മൾ പ്രോപ്പർ ആയിട്ടാണ് ചെയ്തത്. അപ്പൊ നമ്മളുടെ കൺട്രോളിൽ അല്ലാത്ത കുറെ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. അപ്പൊ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ് ഉള്ളത്. അപ്പൊ ഭഗവാനെ വിശ്വസിക്കുക. നമ്മൾ എത്ര ബുദ്ധി തന്നു കഴിഞ്ഞാലും ആ ബുദ്ധി പ്രയോഗിക്കാനുള്ള ഒരു അവസരം കൂടി നമ്മൾക്ക് കിട്ടണം. ആ അവസരം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ബാക്കിയുള്ളതൊക്കെ നമ്മൾ വിശ്വസിച്ചു, എല്ലാം ഭഗവാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അതിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് അത്. അപ്പൊ നമ്മളുടേതല്ലാത്ത കുറെ കാര്യങ്ങള് നമ്മുടെ ലൈഫിൽ സംഭവിക്കും. നമ്മുടെ നിയന്ത്രണത്തിലല്ല ഏത് കാര്യങ്ങളും. അതുകൊണ്ട് എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഭഗവാന് വേണ്ടി സമർപ്പിക്കാണ്ട് ഒരിക്കലും നമ്മൾക്ക് സന്തുഷ്ടി ലഭിക്കാനാവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഏവം ബഹുവിധ യജ്ഞ വിദധാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി
താൻ സർവം ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാ വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യജ്ഞങ്ങളൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ വിവിധ കർമ്മങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതുമാണ്. അപ്പൊ ഇത് മനസ്സിലാക്കണം. അപ്പൊ എന്താണ്? എല്ലാം വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഈ യജ്ഞങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. യജ്ഞങ്ങൾ ചെയ്തിട്ടാണ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇതിൽ ഏത് യജ്ഞം ചെയ്താലും ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഏറ്റവും എളുപ്പത്തിലുള്ളതാണ്, ഈ ജന്മത്തിൽ നമ്മൾക്ക് സാധിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് ഭക്തിയോഗം. അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാണ്ട് നമ്മൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ കൂടി ഈ യജ്ഞത്തിൽ കൂടി ഭഗവാന്റെ അടുത്ത് എത്താം എന്നുള്ളതാണ് പറയുന്നത്. അജ്ഞാനമാണ് പാപഭരിതമായ ജീവിതത്തിന് കാരണം. ഈ ഭൗതിക ലോകത്തിലെ നമ്മളുടെ നിലനിൽപ്പ് പാപകൃത്യങ്ങളുടെ പെരുകി വരുന്ന പ്രതികരണങ്ങൾ മൂലമാണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖഭോഗം അവസാനമായി ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടാനുള്ള ഉപായമാണ്. അപ്പൊ എന്താണ് ഇതിൽ എപ്പോഴും നമ്മളോട് പറയണത്? എന്താണ് പറയുന്നത്? നമ്മളെ എന്ത് ചെയ്യണം? അത് നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖഭോഗം, അതായത് എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം. നമ്മളോട് സുഖിക്കേണ്ട, സന്തോഷിക്കേണ്ട എന്നല്ല പറയുന്നത്. അതെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളത്, ഓവറായിട്ട് പാടില്ല എന്നുള്ളതാണ്. യജ്ഞാനുഷ്ഠാനം കൊണ്ട് വേണ്ടത്ര ആഹാര പദാർത്ഥങ്ങളും പാൽ മുതലായവയും ലഭിക്കുന്നതാണ്. നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ? അപ്പൊ നിയന്ത്രിതമായ ഇന്ദ്രിയ പ്രീണനത്തിനായി വേദങ്ങൾ പവിത്രമായ വിവാഹകർമ്മം വിധിച്ചു. അതുപോലെ തന്നെ ആ ഒരു ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ ഒരു സ്ത്രീക്ക് പുരുഷനോട്, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് വിവാഹം. അതായത് ഒരാൾക്ക് ഒരു ഭാര്യ എന്നുള്ള ലെവലില്, അതിനാണ് വിവാഹകർമ്മം നമ്മൾക്ക് തന്നിട്ടുള്ളത്. ഭഗവാനുമായുള്ള സമ്പർക്കമാണ് മുക്തിയുടെ പരിപൂർണത. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടുവരണം. അപ്പോഴാണ് നമ്മൾക്ക് മുക്തി ലഭിക്കുള്ളൂ. കൃഷ്ണാവബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗമത്രേ കൃഷ്ണാവബോധം. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഓരോ സ്ട്രെസ്, ഉത്കണ്ഠ, ഭയം എന്നുള്ളത് ഉള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള പരിഹാരം എന്താന്നാ പറയുന്നത്? കൃഷ്ണാവബോധമാണ്. അപ്പൊ നമ്മളുടെ ഓരോ രാജ്യം ഭരിക്കുന്ന ആൾക്കാരും കൃഷ്ണാവബോധമുള്ള ആൾക്കാരായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ടെററിസ്റ്റോ അങ്ങനത്തെ ആൾക്കാരെ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ആ ഒരു ലെവലില് അവർക്ക് ജനതയെ നയിക്കാൻ പറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് രാജർഷിമാര് പറഞ്ഞില്ലേ, ഭരത മഹാരാജാവിന്റെ കാലത്ത്, യുധിഷ്ഠിര മഹാരാജാവിന്റെ കാലത്ത്, ജനക മഹാരാജാവിന്റെ കാലത്ത് അത്രയും അവിടുത്തെ ആൾക്കാരുമായി സന്തുഷ്ടരായിരുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും ശുദ്ധഭക്തന്മാരുടെ ലെവലിലാണ് അവർ അന്ന് ഉണ്ടായിരുന്നത്. കാരണം രാജാക്കന്മാരും ആ ലെവലിൽ, അവർ നയിക്കുന്നവരും ആ ലെവലിലുള്ള ആൾക്കാരായിരുന്നു. യജ്ഞങ്ങളെല്ലാം ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ അവയുടെ എല്ലാം അന്തിമ ലക്ഷ്യം ശരീരത്തിൽ നിന്നുള്ള മുക്തിയാണ് താനും. ഇത് ഭഗവാൻ സ്വയം വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ യജ്ഞങ്ങളൊക്കെ? ഒന്നിലും ശരീരം കൊണ്ട് ചെയ്യാം. അതിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ദ്രവ്യമായ യജ്ഞം, തപോമയ യജ്ഞം. ശരീരം കൊണ്ട് ചെയ്യാവുന്നത് എന്താണ്? ശരീരം കൊണ്ട് ചെയ്യാവുന്ന യജ്ഞം എന്താ? തപോമയ യജ്ഞം. നമ്മുടെ ശരീരം കൊണ്ടാണ് നമ്മൾ തപോമയ യജ്ഞം ചെയ്യുന്നത് അല്ലെ? മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അങ്ങനെ പലതരത്തിലുള്ള യജ്ഞങ്ങൾ നമ്മൾക്ക് ചെയ്യാം എന്നുള്ളത്. ശ്രേയാൻ ദ്രവ്യമയാജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ സ്വന്തമായിട്ടുള്ളതിനെ ത്യജിക്കുക. അത് പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നതാണ് ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. അപ്പൊ ജ്ഞാനയജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന യജ്ഞാണ്. ഹേ പാർത്ഥ, സർവ്വകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പൊ ഇതിലെ ഏത് യജ്ഞം ചെയ്താലും, ദ്രവ്യയജ്ഞം ചെയ്തു കഴിഞ്ഞാലും, ജ്ഞാനം ആർജിച്ചിട്ടുള്ള യജ്ഞത്തിന് എന്താ പറഞ്ഞത്? ഏതൊക്കെ യജ്ഞങ്ങൾ നമ്മൾ പറഞ്ഞു? ദ്രവ്യയജ്ഞം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ എന്താ പറഞ്ഞു? തപോയജ്ഞം പറഞ്ഞു, പിന്നെ മൂന്നാമത്തെ എന്താണ്? യോഗയജ്ഞം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറഞ്ഞത്? സ്വാധ്യായ യജ്ഞം. ജ്ഞാനങ്ങൾ സമ്പാദിക്കുക എന്ന് പറയുന്നത് സ്വാധ്യായ യജ്ഞാണ്. അപ്പൊ ഇവിടെ എന്താ പറയുക? ദ്രവ്യജ്ഞാനത്തെക്കാളും നല്ലത് സ്വാധ്യായ യജ്ഞം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലാ ത്യാഗങ്ങളും എത്തുന്നത് എവിടെയാണ്? ദിവ്യജ്ഞാനത്തിലാണ്, ഭഗവാനെ കുറിച്ചുള്ള അറിവിലാണ്. ഇനി അടുത്ത ശ്ലോകം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനക. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച്, ഇതില് 33-ാമത്തെ കഴിഞ്ഞിട്ട് നമുക്ക് അത് എടുക്കാം. 33-ാമത്തെ എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയാണ്. അപ്പൊ എന്താണ് എല്ലാത്തിനും അവസാനം എന്താ ഭഗവാൻ നമ്മളോട് പറയുന്നത്? ഇതൊക്കെ ഈ യജ്ഞങ്ങൾ കൊണ്ടൊക്കെ എന്റെ അടുത്ത് എത്താമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കലിയുഗത്തിലെ ഏറ്റവും എളുപ്പത്തില് എന്റെ അടുത്ത് എത്താൻ പറ്റുന്ന യജ്ഞം ഏതാണ്? ഭഗവത് സേവനമാണ്, കൃഷ്ണാവബോധമാണ്.
ജ്ഞാനം നേടാത്തവരെ ഞങ്ങൾ ഭൗതിക തലത്തിൽ തന്നെയാണ്. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമല്ലോ. എന്താണ് യഥാർത്ഥ ജ്ഞാനം? പറയൂ. ഹരേ കൃഷ്ണ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഭഗവാനെ കുറിച്ച് അറിയുക. എന്താണ് ഭഗവാൻ നമ്മളെ ബന്ധം എന്നറിയുക, അല്ലെ? അത് കഴിഞ്ഞിട്ട് അതിനു വേണ്ടി എന്ത് ചെയ്യുന്നു? നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുക. എന്നിട്ട് അവസാനം നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ്? കൃഷ്ണാവബോധം. ഭഗവാന്റെ കൃഷ്ണാബോധം, കൃഷ്ണപ്രേമം. അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ളത്. നമ്മൾക്ക് ഭഗവാനെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതാണ്, അതിനു വേണ്ടിയിട്ടല്ലേ നമ്മുടെ പ്രയത്നങ്ങൾ മുഴുവനുള്ളത്. അപ്പൊ അതാണ്. അപ്പൊ ഈ 3 കാര്യങ്ങളാണ്. ഇതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തതാണ് ഇവിടെ പറഞ്ഞത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനക. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ ഭഗവത്ഗീത. ഇപ്പൊ എന്താ ഉള്ളത്? ഇപ്പൊ പ്രഭുപാദ നമ്മൾക്ക് ഭഗവത്ഗീത യഥാരൂപം തന്നിട്ടുണ്ട്, ഞാൻ തന്നെ ഇരുന്ന് വായിച്ചു പഠിച്ചോളാം, അതിൽ ഇതൊക്കെ മലയാളത്തിലല്ലേ ഉള്ളത്, ഇത് വായിച്ച് മനസ്സിലാക്കിയ പോരെ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല. ഓരോ ശ്ലോകത്തിലും അർത്ഥങ്ങളുണ്ട്, ഓരോ വാക്കിനും പ്രത്യേക അർത്ഥങ്ങളാണ് ഉണ്ടാവുക. അപ്പം അത് പൂർണ്ണമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ഒരാൾ നമ്മൾക്ക് പറഞ്ഞു തരണം. ഒരു ആധ്യാത്മിക ഗുരുവിനെ ഇപ്പൊ നമ്മൾക്ക് എല്ലാ ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു ഓവൻ അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ വെച്ചോളൂ. ഒരു പുതിയ വാഷിംഗ് മെഷീൻ നമ്മൾ നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ അതിനൊരു ഇൻസ്ട്രക്ഷൻ മാനുവൽ തന്നിട്ടുണ്ടാവും, അല്ലെ? അത് വന്നിട്ട്, പക്ഷേ ആ ഇൻസ്ട്രക്ഷൻ മാനുവൽ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരാള് അത് വന്നിട്ട് അതിനെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വരും. അയാൾ നമ്മൾക്ക് പറഞ്ഞു തരും ഇന്ന മാതിരിയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഏതാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൂടുതലായിട്ട്? ഹരേ കൃഷ്ണ. ഒരാള് വരുന്നേ, അയാൾ പറയുമ്പോ നമുക്ക് മനസ്സിലാവും. നമ്മൾ പലരും ആ മാനുവൽ വായിച്ചു നോക്കാത്തവരായിരിക്കും, അല്ലേ? കറക്റ്റ് അല്ലേ ഞാൻ പറയുന്നത്? അല്ലേ? അത് എന്തുകൊണ്ട് അല്ല? അപ്പൊ അങ്ങനെ ഒരാൾ വരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾക്കത് വായിച്ച് മനസ്സിലാക്കിയാൽ പോരെ. അവരതിന്റെ കൂടെ തന്നിട്ടില്ലേ? പക്ഷെ അതിനേക്കാൾ കൂടുതൽ അവർ പറയുമ്പോഴാണ്, പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കി ഒരാൾ പറഞ്ഞു തരുമ്പോഴാണ് നമ്മൾക്കത് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പം ഉണ്ടാവുക, അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഭഗവത്ഗീതയും ഇതൊക്കെയാണെങ്കിലും ഒരു മാനുവൽ ആണ്. അത് മനസ്സിലാക്കി തരണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിഞ്ഞ ഒരാൾ നമ്മൾക്ക് പറഞ്ഞു തരണം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അതിനെന്ത് വേണം? അവരെ സേവിക്കുക, അതായത് അവരുടെ സേവനങ്ങൾ ചെയ്യുക. അദ്ദേഹത്തിൽ നിന്ന് എന്ത് ചെയ്യണം? വിനയപൂർവ്വം ചോദിച്ചറിയുക. നമ്മൾക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്, ഭഗവാന്റെ അടുത്ത് എങ്ങനെയാണ് എത്തേണ്ടത് എന്നുള്ളതൊക്കെ അവരോട് വിനയപൂർവ്വം ചോദിച്ചറിയണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ഒരാളാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാനായിട്ട് അവർക്ക് സാധിക്കും. എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് അവരെത്തിയത്, അവരെത്തിക്കഴിഞ്ഞ ആൾക്കാരാണ് നമ്മളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു തരുന്നത്, അല്ലെ? അപ്പൊ ആ വഴി അപ്പൊ ഇപ്പൊ നമ്മൾക്ക് തൃശ്ശൂര് ആണ് വീട് എന്ന് വെച്ചോളൂ. എന്റെ നാട് അതായതുകൊണ്ടായിരിക്കാം കേട്ടോ ഞാൻ തൃശ്ശൂർ എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ കോയമ്പത്തൂരാണുള്ളത്. കോയമ്പത്തൂർ തൃശ്ശൂർക്ക് പോകണം. ഇപ്പൊ എനിക്കറിയാം എന്റെ വീട് എവിടെയായിരിക്കണം എന്നുള്ളത്. പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് കോയമ്പത്തൂരിൽ എന്റെ ഒരു ഫ്രണ്ടിനോട് പറയാണ്, തൃശ്ശൂർ എന്റെ വീട്ടിലേക്ക് വരൂ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പൊ അവർ എന്നോട് ചോദിക്കും, അല്ലെ? അവർക്ക് എന്റെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മാതാജി വരേണ്ടത്? അപ്പൊ ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കും. ഇന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി, ഇന്ന സ്ഥലത്ത് നിന്ന് ഓട്ടോ കിട്ടും, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ന വീടിന്റെ പേര് ചോദിച്ചാൽ മതി എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. അതല്ല, നമ്മൾ ഒരു GPS ഇട്ട് വരുമ്പോൾ നിറയെ പേർക്ക് ഇപ്പൊ എല്ലാവരും GPS ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ലാസ്റ്റ് ആ ലൊക്കേഷനിൽ എത്തുമ്പോൾ പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ വരും. ഏത് കട്ടാണ്? ഒരേ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് 4 കട്ട് പോകുന്നുണ്ടാവും. സിറ്റിയിലൊക്കെ ആണെങ്കിൽ എസ്പെഷ്യലി, നാട്ടിൽ അത്രയ്ക്ക് പ്രോബ്ലം വരില്ല. അപ്പൊ ഏത് കട്ടിക്കൂടെയാണ് പോകേണ്ടത് എന്നുള്ളത് നമുക്ക് ഒരു ഐഡിയയും കിട്ടില്ല. അവസാനം അത് വെച്ചുകൊണ്ട് നമ്മൾ അരമണിക്കൂർ 3/4 മണിക്കൂർ നടക്കുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടാവുക. അപ്പൊ ഇതുപോലെയാണ് നമ്മളുടെ അവസ്ഥ. നമ്മൾ ഒരു മാനുവൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുമ്പോൾ അപ്പൊ എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ സഹായം തേടണം. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം നമ്മൾ ചോദിച്ചറിയണം. എന്നിട്ട് എന്ത് ചെയ്യണം? അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങണം. അപ്പൊ ഇവിടെ നമ്മളുടെ ഗുരുവായിട്ടുള്ളത് ആരാണ്? പ്രഭുപാദയാണ്. പ്രഭുപാദ നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ഇങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടത്, അദ്ദേഹത്തിന്റെ ഭാവാർത്ഥങ്ങളിൽ കൂടി. ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യപരമ്പരയിൽപ്പെട്ട വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ ഉപദേശിക്കുന്നു. ശിഷ്യപരമ്പര എന്നുള്ള തത്വത്തെ അനുവർത്തിക്കാതെ ആർക്കും വിശ്വാസ്യനായ ഒരു ഗുരുവാകാൻ സാധ്യമല്ല. ഭഗവാനാണ് ആദിമഗുരു. അപ്പൊ ഈ ആദിമഗുരു ആരാണ്? ഭഗവാനാണ്. അപ്പൊ നിങ്ങൾക്കിപ്പോ ഓരോരുത്തരും നമ്മളിവിടെ ഭഗവത്ഗീത ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അനുഗ്രഹം നമ്മൾക്ക് തന്നിട്ടുള്ളത് നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തിലുള്ള ചൈത്യഗുരു എന്നാണ് പറയുക കേട്ടോ. ആ ചൈത്യഗുരുവായിട്ടുള്ള ഭഗവാനാണ് നമ്മൾക്ക് അനുഗ്രഹം തന്നിട്ടുള്ളത്. ആ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഇവിടെ ഒരാൾക്കും ഈ ക്ലാസ്സിൽ വന്നിരിക്കാൻ പറ്റില്ല. ഭഗവത്ഗീത പഠിക്കാനുള്ള അനുഗ്രഹം കിട്ടില്ല എന്നുള്ളത് അറിയണം.
മൂഢന്മാരായ നാട്യക്കാർ സൃഷ്ടിക്കുന്ന കപട പദ്ധതികളിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കും സാധ്യമല്ല. ഭാഗവതം 6:3-19 പറയുന്നതാണ്. മാനസിക ഊഹാപോഹങ്ങൾക്കോ ശുഷ്കവാദങ്ങൾക്കോ ഒരാളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കില്ല. സ്വതന്ത്രമായ ഗ്രന്ഥ പഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. അതാണ് തന്നെ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തീരുമാനിക്കും, ഓ ഇത് ഇങ്ങനെയാണ് പറഞ്ഞേക്കണത്, ഇത് മറ്റോണാണ് പറഞ്ഞേക്കണത്. പക്ഷെ അത് സത്യമാവണമെന്നില്ല. അപ്പൊ സത്യമായി അറിയുന്ന ഒരാൾ പറയുമ്പോഴാണ് ഓ ഇങ്ങനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് അല്ലേ എന്ന് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് എപ്പോഴും ഒരു ഗുരുവിന്റെ സഹായം ആവശ്യമാണ്. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാവില്ല. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ വിജയിക്കേണ്ടതുണ്ട്. അത് കണ്ടോ, ഇപ്പൊ പറഞ്ഞത് കേട്ടോ, ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ വിജയിച്ച ആൾക്കാരാണൊക്കെ ഇവിടെ ക്ലാസ്സിൽ ഇരിക്കുന്നത്. എല്ലാവരും കൊടാനുകൂടി ആൾക്കാരിൽ വളരെ കുറവ് ആൾക്കാരാണ് ഒരു ഭഗവത്ഗീത പഠിക്കുന്ന ലെവലിലേക്ക് വരുന്നത്. അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. നമ്മൾക്ക് എന്തെങ്കിലും പൂർവ്വ പുണ്യങ്ങൾ ഉണ്ടായിരിക്കും നമ്മൾക്ക് ഇവിടെ വന്നിരുന്ന് പഠിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടിയത് അതുകൊണ്ടാണ്. അപ്പൊ ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ജയിച്ച ആൾക്കാർക്കാണ് എന്ത് കിട്ടുള്ളൂ, ഗുരുവിനെ ലഭിക്കുള്ളൂ. അതുകൊണ്ട് ശിഷ്യൻ വിനയാന്വിതനായിരിക്കണം, സദാ സേവന സന്നദ്ധനുമായിരിക്കണം. അപ്പൊ നമ്മൾ വലിയ ആളാണെന്നുള്ള ഒരു ബോധമില്ലാണ്ട് എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഭഗവാനെ കുറിച്ച് അറിയണം എന്നുള്ള ആ മനോഭാവത്തോട് കൂടിയിട്ട്, ആ ഒരു മനസ്ഥിതിയോട് കൂടിയിട്ട് വേണം ഓരോരുത്തരും ക്ലാസ്സിൽ ഇരിക്കാനായിട്ട്, ഭഗവത്ഗീത പഠിക്കാനായിട്ട് എന്നാണ് പറയുന്നത്. യജ്ഞാത്വാന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാന്മന ധോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗുരുവിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ലഭിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് മനസ്സിലാവും, നമ്മളെ ഭഗവാന്റെ അംശങ്ങളാണ്. എന്താണ് എല്ലാ ജീവികളും, നമ്മൾ മാത്രമല്ല ഓരോ ജീവിയും പരമപുരുഷന്റെ അംശങ്ങളാണ്, അവ എന്റേതാണ്. അതായത് എല്ലാം ഭഗവാന് അധികാരത്തിലുള്ളതാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾക്ക് സേവക മനോഭാവം വരും. നമ്മളുടേതായിട്ട് ഒന്നുമില്ല അല്ലെ. അപ്പൊ നമ്മൾക്ക് അറിയാം നമ്മൾ വലിയ അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, എത്രാമത്തെ ശ്ലോകമാണ് ഇപ്പൊ നമ്മൾ 36 അല്ലേ. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വ്യജനം സന്തരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാവുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ ആദ്യത്തെ 35ാമത്തെ ശ്ലോകത്തിന്റെ ആദ്യം നമ്മൾ എടുക്കാം കേട്ടോ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സത്യദർശിയായ ഗുരുവിൽ നിന്ന് അറിവ് നേടുന്നതിന്റെ ഫലം സമസ്ത ബോധജാലങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണെന്ന ബോധമുദിക്കലാണ്. അപ്പൊ ഇതാണ് നമ്മൾക്ക് എന്റെ അറിവെന്താണ്, നമ്മളെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്, വിഭിന്നാംശങ്ങളാണ്. ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നതൊക്കെ ഭഗവാന്റെ സ്വാംശങ്ങളാണ്. ഭഗവാൻ സ്വയം വരുന്ന മാതിരിയാണുള്ളത് അല്ലെ. പക്ഷെ നമ്മളൊക്കെയോ ഭഗവാന്റെ വിഭിന്നാംശങ്ങൾ, ഇതാണ് സ്വാംശവും വിഭിന്നാംശങ്ങളാണ് പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഭഗവാന്റെ സ്വാംശങ്ങളൊക്കെ ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമായിട്ടാണ്. ഇപ്പൊ ശ്രീരാമദേവനായിക്കോട്ടെ, വാമനനായിക്കോട്ടെ അല്ലെ, അവരൊക്കെ വന്നത് എങ്ങനെയാണ്, അതീന്ദ്രിയ ശരീരമായിട്ടാണ് വന്നത് അല്ലെ. നമ്മളുടെ ഈ പഞ്ചഭൂതം നിർമ്മിതമായിട്ടുള്ള ശരീരം ഈ ജന്മം കഴിഞ്ഞാൽ നശിച്ചു പോകും അല്ലെ. അതുകൊണ്ടാണ് വിഭിന്നാംശങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ഭഗവാന്റെ അതേ ഗുണങ്ങളുണ്ട് നമ്മുടെ ആത്മാവിന്. പക്ഷെ എന്തുകൊണ്ടാണ് ആ ഗുണം നമ്മൾക്ക് കിട്ടാത്തത്, ഈ ഭൗതിക പ്രകൃതിയും 3 പ്രകൃതി ഗുണങ്ങളും നമ്മളിൽ ബാധിച്ചിരിക്കുന്നത് കൊണ്ടാണ്. നമ്മൾക്ക് വന്നിട്ടുള്ള രോഗമാണ്, നമ്മൾ രോഗബാധിതരാണ് സത്യം പറഞ്ഞ എല്ലാവരും ഈ ഭൗതിക ലോകത്തിലെ. കൃഷ്ണൻ ചരിത്ര പുരുഷൻ മാത്രമാണെന്നും അവ്യക്തിഗത ബ്രഹ്മമാണെന്നും വിചാരിച്ച് ഭഗവാനെ അവഗണിക്കുന്നവരുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ് സർവ്വകാരണങ്ങളുടെയും കാരണം എന്ന ബ്രഹ്മസംഹിതയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നു. ഈ ശ്ലോകമാണ് ഈശ്വരഃ പരമഃ കൃഷ്ണഃ സച്ചിദാനന്ദ വിഗ്രഹഃ അനാദിരാദിർ ഗോവിന്ദഃ സർവകാരണ കാരണം എന്നുള്ളതാണ് ആദ്യം ബ്രഹ്മസംഹിത തുടങ്ങുന്ന ശ്ലോകമാണ് കേട്ടോ. അത് തുടങ്ങുന്നത് പറഞ്ഞാൽ 1ാമത്തെ അല്ല, ഇത് 50 സംതിങ് അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ ബ്രഹ്മസംഹിത പഠിക്കുന്നത്. ആ ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഭഗവാനെ കുറിച്ചിട്ട്. അപ്പൊ അതിലെന്താ പറയുന്നത്, ഭഗവാനാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം. നിരപേക്ഷ തത്വം എന്നാൽ ഒന്നും കൂട്ടിയാൽ 1, ഒന്നിൽ നിന്ന് 1 കുറച്ചാലും 1 തന്നെ. അതാണ് ഭഗവാൻ പൂർണ്ണമാണ്. അപ്പൊ ആ പൂർണ്ണത്തിൽ നിന്ന് 1 കുറച്ചാൽ നമ്മുടെ സാധാരണ മാത്സ് അല്ല, 1 - 1 = 0 എന്നുള്ളതല്ല. അതിൽ നിന്ന് ഭഗവാന്റെ ഇന്ന് ഇപ്പൊ ഒരു കാൻഡിൽ നിന്ന് നമ്മൾ എത്ര കാൻഡിൽ കത്തിച്ചു കഴിഞ്ഞാലും, മെഴുകുതിരി കത്തിക്കുകയാണെന്നുണ്ടെങ്കിലും അതേ പ്രകാശം നമ്മൾക്ക് ലഭിക്കും അല്ലേ, ഉറപ്പല്ലേ. ഹരേ കൃഷ്ണ ആണ് അല്ലേ. പക്ഷെ അതിലത്തെ എന്തെങ്കിലും കുറവായിട്ട് നമുക്ക് തോന്നുന്നുണ്ടോ, നമ്മൾ കത്തിച്ച മെഴുകുതിരിയിൽ എന്തെങ്കിലും ആ നാളത്തിന്റെ തീവ്രതയ്ക്ക് എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ? ഇല്ല.
ഇല്ല. അതുപോലെ തന്നെയാണ് ഭഗവാനിൽ നിന്ന് എത്ര കുറച്ചു കഴിഞ്ഞാലും ഭഗവാൻ പൂർണ്ണനാണ്. അതുപോലെ അപ്പൊ പൂർണ്ണമായിട്ടാണ് ഉണ്ടാവുക എപ്പോഴും. അതാണ് ഇവിടെ പറയുന്നത്. തനിക്ക് ബന്ധുക്കളോടുള്ള ക്ഷണികമായ ശാരീരിക ബന്ധത്തെ കൃഷ്ണനോടുള്ള ശാശ്വതമായ ആത്മീയ ബന്ധത്തെക്കാൾ അർജുനൻ മാനിക്കുന്നത് മായ കൊണ്ട് തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇപ്പം അർജുനനെ മായയെ ബാധിച്ചത് കൊണ്ടാണ് എന്ത് പറയുന്നത്, ഭഗവാനേക്കാളും പ്രാധാന്യം ആർക്ക് കൊടുത്തത്, തന്റെ ബന്ധുക്കൾക്ക്. അയ്യോ അവര് മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പാപം വരുമോ എന്നൊക്കെ. കാരണം ഭഗവാനാണ് എല്ലാം നിശ്ചയിക്കുന്നത്. ഭഗവാൻ പറഞ്ഞാൽ നമുക്ക് കണ്ണടച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഈ മായയിൽ നിന്ന് മുക്തരാകും. പരമാത്മാവായ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തകളുടെയും പരമാശ്രയമെന്നും മുക്തി എന്നാൽ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപ പ്രാപ്തിയാണ് എന്നും മനസ്സിലാക്കണം. അപ്പൊ എന്താണ് മുക്തി എന്ന് പറയുന്നത്? എന്താണ്? ഭഗവാന് ദാസനാണ് എന്നുള്ളത് ആ ബോധം നമ്മൾക്ക് ഉണ്ടാവുക. അതാണ് കൃഷ്ണാബോധം എന്ന് പറയുന്നത്. എന്നിട്ട് എന്താണ്? എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തന്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് വ്യക്തമായ അറിവ് അജ്ഞാനമാകുന്ന സമുദ്രത്തിലെ നിരക്കാത്ത ജീവിത സമരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ അതിന് കഴിയും. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളൊരു ഭവരോഗമാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു കടലിൽ പെട്ടക്കാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നതൊക്കെ എന്താണ്? അതിന്റെ ഉള്ളിലുള്ള തിമിംഗലങ്ങളും പേടിപ്പെടുത്തുന്ന സർപ്പങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ഉള്ളിലത്തെ, സമുദ്രത്തിന്റെ ഉള്ളിലത്തെ. ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടണം. ഇപ്പൊ അതിന്റെ ഒരു സമുദ്രത്തിന്റെ അടിയിൽ പോയ ആൾക്കാർക്ക് എപ്പോഴും പേടിയില്ല ഉണ്ടാവുക. മേലെ വന്ന് നമ്മൾ മരിക്കില്ല എന്നുള്ള ഒരു കണ്ടീഷൻ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ കൂടി അവിടെ നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുമോ? തിമിംഗലം എപ്പോഴാണ് വന്ന് വീഴുകയെന്ന് അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു അവസ്ഥയല്ലേ. ശരിക്കും ആ അവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾക്ക് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിലയ്ക്കാത്ത ജീവിത സമരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് എന്ത് കഴിയും? ഭഗവാനെ കുറിച്ചുള്ള അറിവും ഭഗവാനെ കുറിച്ചുള്ള സേവനങ്ങൾക്കും സാധിക്കും. കൃഷ്ണാബോധം ഈ തോണി വളരെ ലളിതമാണ്, അത്ര തന്നെ ശ്രേഷ്ഠവും. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ എന്താണ് കൃഷ്ണാബോധമുള്ള തോണിയേക്ക് പതുക്കെ കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കയറിയിട്ടുള്ളൂ. ഇനി അതിൽ നിന്ന് നമ്മൾ ചാടാണ്ടിരിക്കണം, അല്ലേ? അപ്പൊ അപ്പൊ ഈ തോണി തുഴയുന്ന ആളാണ് നമ്മുടെ ആത്മീയ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു ബോട്ടിൽ കയറി, തോണി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ബോട്ട് എടുത്തോടും. ഒരു ബോട്ടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു ചാരകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട്. ഇനി അതിനെ കൊണ്ടുപോകുന്നത് ആരാണ്? നമ്മുടെ ഗുരുവാണ്. അപ്പൊ ഗുരു എന്തായാലും അവിടെ എത്തിച്ചോളും. എന്ത് വേണം? നമ്മൾ അതിൽ നിന്ന് ചാടാണ്ടിരിക്കണം, പുറത്തേക്ക് വീഴാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ഈ തോണിയിലുള്ള നമ്മുടേത് എന്താണ്? ആ ഇരിപ്പ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഹരകൃഷ്ണ മന്ത്രജപമാണ്. ഹരേകൃഷ്ണ മന്ത്രജപമാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. യഥൈതാംസി സമിതോഗ്നർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന നീ സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു വിറക് ഇട്ട് കഴിഞ്ഞാൽ, തീയിലിട്ട് കഴിഞ്ഞാൽ അത് മുഴുവൻ ചാമ്പലാവും, അല്ലെ? അതുപോലെ തന്നെ നമ്മളുടെ ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മുടെ എല്ലാ കർമ്മഫലങ്ങളെയും നശിപ്പിക്കുന്നതാണ്. അതാണ് അഗ്നി. ജ്ഞാനമാകുന്ന അഗ്നി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് ശുദ്ധമായിട്ട് നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മൾക്ക് കിട്ടുകയാണ്, അല്ലെ? അപ്പൊ ആ അറിവ് എന്ത് ചെയ്യുന്നു? ആ അറിവിനനുസരിച്ച് പ്രവർത്തിച്ച് നമ്മുടെ മനസ്സ് ശുദ്ധിയാകുമ്പോൾ എന്തുണ്ടാവുന്നു? നമ്മൾക്ക് പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ല. എന്താ കാരണം? നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല. എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്ന ലെവലിലേക്ക് നമ്മൾ എത്തും. ആ ലെവൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കർമ്മ പ്രതികരണങ്ങളില്ല എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി 38ാമത്തെ ശ്ലോകമാണ്. ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗസംസിദ്ധ കാലേനാത്മനി വിന്ദതി. അപ്പൊ ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഇതാണ് ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനമാണ് ഏറ്റവും പരിശുദ്ധവും ശ്രേഷ്ഠവുമായിട്ടുള്ളത്. അപ്പൊ അതെന്താന്നാ പറയുന്നത്? ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലം. ഇപ്പൊ 3 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമുക്ക് പഠിക്കേണ്ടത്. എന്താണെന്ന് പറഞ്ഞത്? ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം, ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ, ഭഗവാന്റെ സേവകരാണ് നമ്മൾ എന്നുള്ളത്. പിന്നെ എന്താണ്? ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് വേണം ഭഗവാന്റെ അടുത്തെത്താൻ എന്നുള്ളത്. അപ്പൊ ഈ അറിവിന്റെ പരിപക്വ ഫലമാണ് എന്നാണ് എന്ന് പറയുന്നത് ഈ ജ്ഞാനം. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പൊ നമ്മൾക്ക് തോന്നും, ഓക്കെ ശരി, ഭഗവാനെ കുറിച്ച് അറിഞ്ഞു, ഭഗവാന്റെ ഭക്തി ചെയ്തു, ഇത് എന്താ നമ്മൾക്ക് കിട്ടാൻ പോണേ? ഭയങ്കര ബോറല്ലേ ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതൊക്കെ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ റെഗുലർ ആയിട്ട് ഒരു 2 മാസം 3 മാസം നിങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചു നോക്കൂ, മുടങ്ങാണ്ട്. അതില്ലാണ്ട് നമ്മൾക്ക് ഇരിക്കാൻ പറ്റില്ല തോന്നും. അതുപോലെ തന്നെ 16 റൗണ്ട് നിങ്ങൾ ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കൂടി അടുത്തൊരു റൗണ്ട് കൂടി ജപിക്കണം എന്ന് തോന്നും.
അതാണ് ഭഗവാന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. ഭഗവാനിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ വലിക്കപ്പെടും എന്ന് പറയില്ലേ, അട്രാക്ട് ആവും എന്നുള്ളതാണ്. ഒരിക്കലും അതിന് മതിമാരാത്ത ഒരു ലെവലിലേക്കാണ് നമ്മൾ പോവുക. ഇത് കൂടുതൽ കൂടുതൽ ചെയ്യുന്നതോറും കൂടുതൽ കൂടുതൽ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് വരും. അതിന്റെ സേവനങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങും. അതിന് ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ പല പുസ്തകങ്ങളും നമുക്ക് വായിക്കണം തോന്നും, അതിന് സംബന്ധപ്പെട്ട വീഡിയോ കേൾക്കണം തോന്നും. ആ ഒരു ഇഷ്ടം കൂടി കൂടി വരിക ചെയ്യുള്ളൂ, ഒരിക്കലും ഇതിൽ കുറഞ്ഞു വരില്ല. മറ്റുള്ള ഭക്ഷണത്തിനോടുള്ള കാര്യങ്ങൾ പോലെയല്ല ഈ ഭഗവാന്റെ ഭക്തി എന്നൊക്കെ പറയുന്നത്. അത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിനോട് കൂടുതൽ കൂടുതൽ അട്രാക്ഷൻ വരും എന്നുള്ളതാണ്. ജീവാത്മാവ്, പരമാത്മാവ് ഇവരുടെ പരസ്പര ബന്ധം എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തെ ഇവിടെ അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നു. പാപകർമ്മങ്ങളുടെയും മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാകുന്നു. ഒരാൾ പൂർണ്ണ ജ്ഞാനാവസ്ഥയിലെത്തുമ്പോൾ കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതുമായ എല്ലാ കർമ്മഫലങ്ങളും നശിച്ചുകൊള്ളും. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ അറിവ് എന്നാണ്. ബന്ധകാരണം അജ്ഞാനം അത്രേ, മുക്തിക്ക് ഹേതു ജ്ഞാനവും. ജ്ഞാനം സിദ്ധിച്ചവന് സമാധാനം തേടി അലയേണ്ടി വരില്ല. അതാണ്, ഈ ഒരു ജ്ഞാനം ലഭിച്ചിട്ട് അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് സന്തോഷവും സമാധാനമൊക്കെ തന്നെ വന്നോളും. നമ്മൾ പ്രത്യേക പ്രവൃത്തി ചെയ്യാണ്ട് ശാന്തി തന്നിൽ തന്നെ അനുഭവപ്പെടും. ഈ ശാന്തിയും ജ്ഞാനവും കൃഷ്ണാബോധത്തിൽ എത്തിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയുടെ പരമമായ സന്ദേശം. അപ്പൊ ഭഗവത്ഗീതയുടെ പരമമായ സന്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ശാന്തി ലഭിക്കും. ഈ ശാന്തി ജ്ഞാനം എന്തിലെത്തിക്കുന്നു? ഭഗവാനെ കുറിച്ച് ഭക്തി ചെയ്യുന്ന ലെവലിലേക്ക് നമ്മൾ എത്തിക്കും. ഇതാണ് ഭഗവത്ഗീതയുടെ പരമമായ സന്ദേശം എന്ന് പറയുന്നത്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയക ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അജിരേണാദി ഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പൊ അതാണ്, അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം ഉണ്ടാവണം, അതുപോലെ ഭഗവാനെ കുറിച്ചുള്ള അറിവിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനായിരിക്കണം. രണ്ട് കണ്ടീഷനാണ്. അത് എങ്ങനെ? ശ്രദ്ധയോട് കൂടിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ ജ്ഞാനം ലഭിക്കുക എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അതിന്റെ ഇത്, കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാബോധത്തിലുള്ള ആ ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണാബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം. അപ്പൊ ശ്രദ്ധാവാൻ എന്ന് പറയുന്നത് ആരാണ്? വിശ്വാസമാണ്. നമ്മുടെ കോൺസെൻട്രേഷൻ ഉള്ളേക്കാളും കൂടുതൽ ശ്രദ്ധ എന്നുള്ള വാക്കിന്റെ അർത്ഥം വിശ്വാസമാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, ആ എന്ത് വിശ്വാസമാണ് അവർക്ക് ഉണ്ടാവുന്നത്? കൃഷ്ണാവബോധപൂർവം കൊണ്ട് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താം എന്നുള്ള വിശ്വാസം. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും, ഭഗവാൻ എപ്പോഴും നമ്മളെ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം. അതിനാണ്, അങ്ങനത്തെ ആളെയാണ് എന്ന് പറയുന്നത് ശ്രദ്ധാവാൻ എന്ന് പറയുന്നത്. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയ ദമനവുമുള്ള ഒരാൾക്ക് പരിപൂർണ കൃഷ്ണാവബോധ ജ്ഞാനം അനായാസേന താമസംവിന ലഭ്യമാകും. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് കൃഷ്ണാവബോധം വേഗത്തിൽ കിട്ടും എന്നാണ് പറയുന്നത്. ഇനി 40ാമത്തെ ശ്ലോകമാണ്. അജ്ഞാനശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. പക്ഷെ ഇതിനെയൊക്കെ സംശയം, അപ്പൊ ഭഗവാൻ അങ്ങനെയൊക്കെ ഉണ്ടോ? ആര് പറയണു? ആര് മരിച്ചിട്ട് പോയിട്ട് നമ്മളോട് വന്ന് പറയും ഇതൊക്കെ വെറുതെ ഡ്യൂപ്പാണ്, ഇതൊന്നും ശരിയല്ല എന്ന് പറയുന്ന അറിയ ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ അത് കൂടി വരികയാണ്. കലിയുഗം അവസാനത്തെ എത്തുമ്പോഴേക്കും ഒരുമാതിരി ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരും ആ ലെവലിലേക്ക് എത്തും എന്നാണ് പറയുന്നത്, അധപ്പതിച്ചിട്ട്. അപ്പൊ നമ്മളുടെ 4 കാലാണ് ധർമ്മത്തിന്. അതിൽ അവസാനത്തെ സത്യസന്ധത എന്നുള്ള ആ ഒരു കാലം മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് പറയുന്നത്. ബാക്കിയെല്ലാം ഒടിഞ്ഞുപോയി, കലി ഒടിച്ചു കളഞ്ഞു. അപ്പോ അതും കൂടി ഇല്ലാണ്ടാവും. അതായത് നമ്മളെ തന്നെ ചീറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഉണ്ടാവുക എന്ന്. അപ്പൊ അവിടെ ഏതിനും വാല്യൂ ഉണ്ടാവില്ല, ആർക്ക് ആരെ വേണമെങ്കിൽ ഉപദ്രവിക്കാം, രാക്ഷസ സ്വഭാവം കൂടി വരും എന്നാണ് പറയുന്നത്. ആ 4,27,000 കൊല്ലം ഉണ്ടല്ലോ ഇനി. അതുപോലെ നമ്മുടെ സൈസ് കുറഞ്ഞു നമ്മള് ജോക്കർമാരിയാവും ഇത്ര. അതുപോലെ വെള്ളം, എന്താണ്, വെജിറ്റബിൾസ്, ഇതൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അന്നൊക്കെ നമ്മളിപ്പോ അറ്റ്ലീസ്റ്റ് വന്ന് കുപ്പിവെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് കോമൺ അല്ല. നമ്മുടെ വീട്ടിലൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും അല്ലേ, പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾക്ക് വെള്ളം ഒന്നും ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അത്രയും ഷോർട്ടേജ് ആയിരിക്കും ഇത്ര എല്ലാ കാര്യങ്ങൾക്കും. ഒരുപാട് കഷ്ടപ്പെടാനാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല, അവർ അധപ്പതിക്കും. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണനിൽ അതാണ്. ഭഗവത്ഗീതയെ പോലുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന മറ്റു ചിലർക്കാകട്ടെ കൃഷ്ണ ഭഗവാനിൽ വിശ്വാസമില്ല, അദ്ദേഹത്തെ ആരാധിക്കുകയുമില്ല. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണാബോധത്തിൽ ഒരു നിലനിൽപ്പുമില്ല, അവർ വീണു പോകുന്നു.
അത് ഭഗവത്ഗീതയ്ക്ക് ഓക്കെ, പക്ഷെ ഭഗവാനെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അവിശ്വാസികളും സദാ സംശയാലുക്കളുമായ കൂട്ടർക്കാണ് ഒരിക്കലും ഉയർച്ച സിദ്ധിക്കാതെ വരുന്നത്. ഈശ്വരനിലോ അവിടുത്തെ വചനങ്ങളിലോ വിശ്വസിക്കാത്തവർ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്താനാവില്ല. സംശയാലുക്കൾക്ക് ഈ ആധ്യാത്മികമായ മുക്തിപദത്തിന് അർഹതയേയില്ല. ഒരാൾക്ക് വിജയം നേടണമെങ്കിൽ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ശ്രേഷ്ഠമായ ആചാര്യന്മാരുടെ കാൽപ്പാടുകളെ പിന്തുടരുക തന്നെ വേണം. അപ്പൊ എന്താ പറയുന്നത്? ഒരു ആത്മീയ ആചാര്യന്റെ സഹായം ഇല്ലാണ്ട് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. അതിൽ വിശ്വാസം വരണം എന്നുള്ളതാണ് പറയുന്നത്. രോഗം സന്യസ്ത കർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ തിരിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഈ വിശ്വാസം, പൂർണ്ണമായിട്ടുള്ള വിശ്വാസം വരുന്ന ഒരാൾക്ക് അറിയാം നമ്മൾ ആത്മാവാണ്, നമ്മുടെ ഈ ശരീരമല്ല. അപ്പൊ ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു, ആത്മാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി തസ്മാത് ജ്ഞാനസംബോധം ഹൃദസ്ഥം ജ്ഞാനാസീനാത്മനഃ ഹൃദ്വൈനം സംശയം യോഗം ആതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൾ അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ എന്താണ് അവസാനം പറയുന്നത്? ഭഗവാൻ ഇത്രയൊക്കെ ഉപദേശം കൊടുത്തതിന് ശേഷം എന്ത് പറയുന്നു? ഇപ്പൊ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ എന്ത് ചെയ്യണം? ജ്ഞാനത്തിന്റെ വാളുകൾ കൊണ്ട് അറക്കണം, അല്ലേ? എന്നിട്ട് യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറയാണ്. അപ്പൊ ഇവിടെ 41 ശ്ലോകത്തിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താല് സംശയങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. ഇപ്പൊ നമ്മൾക്കൊക്കെ ഒരു അവസരം ലഭിച്ചൊക്കെയാണ് ഭഗവത്ഗീതയുടെ സന്ദേശം മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഈ സന്ദേശം മനസ്സിലാക്കിയ ഒരാൾക്ക് വീഴ്ചയില്ല, ഭഗവാന്റെ അടുത്ത് എത്തും എന്നാണ് നമ്മളിവിടെ പറയുന്നത്, അല്ലെ? ഭഗവാൻ നമ്മൾക്ക് തരുന്ന പ്രോമിസ് ആണ്. കൃഷ്ണാബോധമാർന്ന അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു, അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതനാണ്. ഈ സനാതന യോഗം എന്നാണ് യോഗ പദ്ധതിയുടെ പേര്. ഇങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയുന്നതിന് എന്താ പറയുന്നത്? സനാതന യോഗം. നമ്മൾ സനാതന ധർമ്മം, നമ്മളുടെ സനാതന ധർമ്മമാണ് എന്നറിയ പേര് പ്രസംഗിക്കണ കേൾക്കാറുണ്ട്, അല്ലെ? ഇതാണ് ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് ശരിക്കും സനാതന യോഗം എന്ന് പറയുന്നത്. അത് ഭാരതത്തിന്റെ ധർമ്മമൊന്നുമല്ല, അത് ഭഗവാന്റെ ധർമ്മമാണ്. ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാന്റെ അടുത്ത് എത്തുക. അപ്പൊ അവിടെ കൺട്രി എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഏതൊരാളും, ഈ ലോകത്തിന് ഏത് മൂലയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരും ഇപ്പം ഭഗവാന്റെ അടുത്ത് എത്താൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ യോഗത്തിന് 2 വിധത്തിലുള്ള യജ്ഞശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം. പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്നവർക്ക് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഈ 2 വിഭാഗങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ സേവനങ്ങൾ നമ്മുടെ പൈസ കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. മറ്റേതെന്താണ്? ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത്. അതാണ് കുറച്ചും കൂടി ശ്രേഷ്ഠം. മുമ്പേ പറയേണ്ടായി, അല്ലേ? ഇനി ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവൻ അവിശ്വാസിയാണ്. തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തിയിരിക്കുന്നു. അതാണ് 2 കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതാണ് നല്ലത് എന്ന് തീരുമാനിക്കാൻ ഉള്ള അധികാരം നമ്മൾക്കാണുള്ളത്. കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവന് പതനം നിശ്ചയം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന്, ഒരമ്മ ഒരു കുട്ടിയുടെ കയ്യില് പൈസ കൊടുത്തു വിടുകയാണ്. മോനെ, ഇത് നിന്റെ സ്കൂളിലത്തെ ഏതെങ്കിലും കാര്യത്തിൽ ഒരു സ്കൂൾ ടൂർ പോകണം എന്ന് പറഞ്ഞ കുട്ടി വന്ന് പൈസ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു കൊടുക്കണം, മകനെ വിശ്വസിച്ചുകൊണ്ട് മകന്റെ കയ്യിൽ പൈസ കൊടുത്തു വിടുകയാണ്. ടീച്ചറെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കൂ എന്നും പറഞ്ഞിട്ട്. ആ കുട്ടി എന്ത് ചെയ്യുന്നു? ഇടയിൽ വന്നു കഴിഞ്ഞിട്ട് വേറെ ചില കാര്യങ്ങൾക്ക് ഒരു കൂട്ടുകൂടിയിട്ട് ഒരു പുറത്ത് പോയി ഭക്ഷണം കഴിക്കണം, ഒരു ട്രീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവന്റെ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് പോയിട്ട് അവർക്കെല്ലാം ഭക്ഷണം വാങ്ങി കൊടുത്തുകൊണ്ട് ആ പൈസ മുഴുവൻ ചെലവാക്കുകയാണ്. അപ്പൊ ഇതില് അമ്മയെ കുറ്റം പറയാനായിട്ട് സാധിക്കുമോ? ഹരേ കൃഷ്ണ. പറ്റില്ലല്ലോ. കാരണം അമ്മയുടെ കുട്ടി വന്ന് പറഞ്ഞത് എന്താണ്? ടീച്ചറെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കണം എന്നാണ്. ഇതുപോലെയാണ് നമ്മൾക്ക് ഭഗവാൻ പല കാര്യങ്ങളും നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതിന് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് കർമ്മ പ്രതികരണം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ തന്ന സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗിക്കുകയാണ് ചെയ്യുന്നത്, ശരിക്കും വേണ്ടതിന് ഉപയോഗിക്കാണ്ട്. ഇപ്പൊ വേദങ്ങൾ തന്നുകൊണ്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഭഗവത്ഗീത തന്നുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ പുസ്തകങ്ങളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തിയിട്ട് ഭഗവാനിൽ നിന്ന് അകന്നു പോകുന്നത്. അപ്പൊ അതിന് ഭഗവാനെ കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന്റെ ഫലം അനുഭവിക്കണോ വേണ്ടോ? ഇപ്പം ആ പയ്യന് അത് ചെയ്ത് എന്താണ്, അത് പോയി കുടിച്ചു എന്ന് വയ്ക്കൂ, കുടിച്ച് ഡ്രഗ്സിന് അഡിക്റ്റ് ആയി, കൂട്ടുകാരോട് ഉള്ള സമ്പർക്കത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ജീവിതം നശിക്കുകയാണ്.
ആ ജീവിതം നശിക്കുന്നതിന് അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവാൻ തന്നിട്ടുള്ള സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്താതെ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഭക്തി സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ സൂര്യദേവന് നൽകിയതും പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായ ഗീതോപദേശങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ആചാര്യൻ വ്യതിചലിക്കുകയില്ല. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തൽപരരെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും ഇതറിഞ്ഞാൽ ഗീതാധ്യയനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. അപ്പൊ എന്താണ്? വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ വഴിതെറ്റിക്കാൻ പാടില്ല നമ്മള്. ആൻഡ് നമ്മളും എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അനേക ജന്മങ്ങൾ, കോടി ജന്മങ്ങൾക്ക് ശേഷം നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ഈ മനുഷ്യ ജീവിതം യഥാർത്ഥത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ചോദിക്കാം. ഹരേ കൃഷ്ണ.